നാട്ടിൻപുറങ്ങളിലെ വെളിമ്പറമ്പുകളിൽ കായ്ച്ചു നിൽക്കുന്ന ചക്കയുടെ മാഹാത്മ്യത്തെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ഒരു 50 വർഷം മുമ്പ് നാട്ടിൻപുറങ്ങളിലെ ഭക്ഷണ സമൃദ്ധിക്ക് മകുടോദാഹരണമായിരുന്നു ചക്കയെന്ന് പഴമക്കാർ പറയുന്നു. അന്നൊക്കെ ദാരിദ്ര്യം മാത്രമായിരുന്നു ഗ്രാമീണ ജനതയുടെ കൂടപ്പിറപ്പ്. നന്നായി കായ്ഫലം തരുന്ന പ്ലാവ് പറമ്പിലുണ്ടെങ്കിൽ ദാരിദ്ര്യം പമ്പ കടക്കുമെന്ന അവസ്ഥ. വല്ലപ്പോഴും പുഴ താണ്ടിയെത്തുന്ന ചാക്കരിയെക്കുറിച്ച് പ്രതീക്ഷ തന്നെ ഇല്ലാത്ത സമയത്ത് ചക്ക തന്നെയായിരുന്നു പ്രധാന ഭക്ഷണമെന്ന് അവരിന്നും സാക്ഷ്യപ്പെടുത്തുന്നു. എന്നാൽ ആധുനികവൽക്കരണത്തിന്റെ ഭാഗമായി ഗ്രാമങ്ങൾ പുരോഗതിയുടെ കൃത്രിമ നിറക്കൂട്ടുകളിൽ ആകൃഷ്ടമായപ്പോൾ ഓലപ്പുരകൾ ഓടിട്ട മാളിക വീടുകൾക്കും പിന്നെ കോൺക്രീറ്റ് സൗധങ്ങൾക്കും വഴിമാറിയപ്പോൾ ഈങ്ങയും വെളിഞ്ചേമ്പും വെളിമ്പറമ്പുകളിൽ നിന്നും കുടിയിറങ്ങിയപ്പോൾ പയ്യെ പയ്യെ പ്ലാവുകളും അപ്രത്യക്ഷമാകാൻ തുടങ്ങി. അതോടൊപ്പം മൂത്തുപഴുത്ത വരിക്കച്ചക്കയുടെ മാധുര്യവും നാവിൻ തുമ്പിൽ നിന്നും അപ്രത്യക്ഷമായി. ദാരിദ്ര്യം എവിടെയെന്ന് പുതുതലമുറ ചോദിക്കുമ്പോൾ പഴമക്കാർ ബാക്കിയായ പ്ലാവുകളെ നോക്കി അർത്ഥഗർഭമായി ചിരിക്കുന്നു. മഴ തുടങ്ങിയതോടുകൂടി ചക്കയുടെ സീസൺ അവസാനിക്കുകയാണ്. മഴ കനക്കുന്നതോടെ ബാക്കിയായ ചക്കയും പഴുത്തു പൊഴിഞ്ഞു തീരും. ചക്ക ഇന്ന് പ്രധാനമായും ഉപയോഗിക്കുന്നത് ചിപ്സ് നിർമ്മാണത്തിനാണ്. വിപണിയിൽ ചക്ക ചിപ്സിന് നല്ല ഡിമാൻഡുമുണ്ട്. ചക്ക കാണാത്തവനും ചിപ്സായി കഴിഞ്ഞാൽ രുചിയോടെ ഭക്ഷിക്കാമെന്ന ഗുണമുള്ളത് കൊണ്ടാവാം ചക്ക ചിപ്സിന് ഡിമാൻഡ് വർദ്ധിക്കുന്നത്. ചക്ക വ്യാപകമായി തമിഴ്നാട്ടിലേക്ക് കയറ്റിപ്പോകുന്നുമുണ്ട്. തമിഴകത്തെത്തുന്ന ചക്കയ്ക്ക് വൻ ഡിമാൻഡാണെന്ന് കച്ചവടക്കാർ പറയുന്നു. കൃത്രിമ പ്രയോഗങ്ങളൊന്നും ചക്കയിൽ ഇതുവരെ ഫലിച്ചിട്ടില്ലാത്തതിനാൽ ചക്ക ഇന്നും ശുദ്ധമാണ്. ടിന്നിലടയ്ക്കപ്പെട്ട ചക്കക്കുരുവാണ് നഗരത്തിലെ പ്രജയ്ക്ക് ചക്ക. ആവശ്യം വരുമ്പോൾ കുറച്ചെടുത്ത് കറിവെച്ച് പഴയ ചക്ക മാഹാത്മ്യം അയവിറക്കുകയുമാവാം. ചക്കപ്പുഴുക്കും ചക്കപ്പായസവും കിട്ടണമെങ്കിൽ അവന് 5 സ്റ്റാർ ഹോട്ടലിലെ ശീതീകരിച്ച തീൻമുറി തന്നെ ശരണം. പോക്കറ്റ് കാലിയായാലും ചക്കയുടെ ലേറ്റസ്റ്റ് വെർഷൻ കഴിച്ചുവെന്ന് സമാധാനിക്കാം. ചക്ക മഹാത്മ്യം കേട്ടുകൊടുത്തെങ്കിൽ ഇനിയൊരു നാടൻ പാട്ട് കേൾക്കാം. കുന്നമംഗലത്തെ കൂലിപ്പണിക്കാരായ ഭുവൻദാസും രാജനും ബാബുവും കൂട്ടുകാരും ചേർന്നാണ് ഈ ചക്കപ്പാട്ട് പാടിയത്. ചൊല്ലല്ലേടി ചക്കേമേൽ കൈ വെക്കല്ലേടി ചക്കായൊന്നും ചൊല്ലല്ലേടി ചക്കേമേൽ കൈ വെക്കല്ലേടി ഇല വെട്ടി തോല് വെട്ടി വാരയ്ക്ക ചക്ക ഇല വെട്ടി തോല് വെട്ടി വാരയ്ക്ക ചക്ക ഞാനൊന്നും ചൊല്ലല്ലേടി ചക്കേമേൽ കൈ വെക്കല്ലേടി ചക്കായൊന്നും ചൊല്ലല്ലേടി ചക്കേമേൽ കൈ വെക്കല്ലേടി ഞാനും എൻ്റെ പിള്ളേരും കൂടി ചക്ക തിന്നാനിരുന്നപ്പോൾ വിളക്കത്തെ പാറ്റ പോലെ അമ്മായും വന്നേ ചക്കയൊന്നും ചൊല്ലല്ലേടി ചക്കേമേൽ കൈ വെക്കല്ലേടി ചക്കായൊന്നും ചൊല്ലല്ലേടി ചക്കേമേൽ കൈ വെക്കല്ലേടി പന്തല്ലോ ലളിയം വന്നാൽ പന്തലടക്കം തല്ലാണേ പന്തല്ലോ ലളിയം വന്നാൽ പന്തലടക്കം തല്ലാണേ ചക്കയൊന്നും ചൊല്ലല്ലേടി ചക്കേമേൽ കൈ വെക്കല്ലേടി ചക്കായൊന്നും ചൊല്ലല്ലേടി ചക്കേമേൽ കൈ വെക്കല്ലേടി പന്തിയിലൊരൊറ്റ അത്തൂവല് രണ്ടും വെള്ള പന്തിയിലൊരൊറ്റ അത്തൂവല് രണ്ടും വെള്ള ചക്കായൊന്നും ചൊല്ലല്ലേടി ചക്കേമേൽ കൈ വെക്കല്ലേടി ചക്കായൊന്നും ചൊല്ലല്ലേടി ചക്കേമേൽ കൈ വെക്കല്ലേടി ഇല വെട്ടി തോല് വെട്ടി വാരയ്ക്ക ചക്ക ഇല വെട്ടി തോല് വെട്ടി വാരയ്ക്ക ചക്ക ഒറ്റക്കണ്ണൻ മൂസാങ്കുട്ടി മറ്റേ കണ്ണ് ഉരുട്ടി മറച്ച് കണ്ണൻ മൂസാങ്കുട്ടി മറ്റേ കണ്ണെ ഉരുട്ടി മറിച്ച് ചക്കായൊന്നും ചൊല്ലല്ലേടി ചക്കേമേൽ കൈ വെക്കല്ലേടി ചക്കായൊന്നും ചൊല്ലല്ലേടി ചക്കേമേൽ കൈ വെക്കല്ലേടി കിണ്ണത്തിൽ നിങ്ങെടുത്തോളി വെള്ളത്തിൽ ചാടി മരിക്കട്ടെ കിണ്ണത്തിൽ നിങ്ങെടുത്തോളി വെള്ളത്തിൽ ചാടി മരിക്കട്ടെ ആ കത്തിയും കല്ലുങ്ങെടുത്തോളി നഞ്ഞത്ത് കുത്തി മരിക്കട്ടെ കത്തിയും കല്ലുങ്ങെടുത്തോളി നഞ്ഞത്ത് കുത്തി മരിക്കട്ടെ ചക്കായൊന്നും ചൊല്ലല്ലേടി ചക്കേമേൽ കൈ വെക്കല്ലേടി ചക്കായൊന്നും ചൊല്ലല്ലേടി ചക്കേമേൽ കൈ വെക്കല്ലേടി ഇപ്പോൾ വന്ന ഗുരുവിന്റെ കാൽമടമ്പ് വയ്യോട്ടെ ഇപ്പോൾ വന്ന ഗുരുവിന്റെ കാൽമടമ്പ് വയ്യോട്ടെ ചക്കായൊന്നും ചൊല്ലല്ലേടി ചക്കേമേൽ കൈ വെക്കല്ലേടി ചക്കായൊന്നും ചൊല്ലല്ലേടി ചക്കേമേൽ കൈ വെക്കല്ലേടി.